ഞാൻ മീൻ വെട്ടാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെത്തുന്ന 2 അതിഥികളാണ് ഇവർ 2 പേരും. പൂച്ച സ്ഥിരമായിട്ട് വരികയും ഞങ്ങളോട് വലിയ അടുപ്പമാണ്. ആ പട്ടിക്കുഞ്ഞനാണെങ്കിൽ അയലത്തെ വീട്ടിൽ നിന്ന് കയറി വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ല രസകരമായൊരു സംഭവം നടക്കും 2 പേരും കൂടെ ഉള്ളത്. എൻ്റെ മകളാണ് വീഡിയോ എടുക്കുന്നത്. അവൾ മൊസ്കിറ്റോ നെറ്റിൻ്റെ ഇടയിൽ മൊബൈൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അവൾക്ക് പൂച്ചയും പേടിയാണ്, പട്ടിയേയും പേടിയാണ്. പട്ടിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും എൻ്റെ അടുത്തുനിന്ന് മീൻ വേണം. പൂച്ചക്കുഞ്ഞാണെങ്കിൽ അതിനോട്ട് സമ്മതിക്കത്തില്ല. പട്ടിക്കുഞ്ഞനാണെങ്കിൽ വട്ടം കറങ്ങി സ്റ്റെപ്പിലോട്ട് കയറാനായിട്ട് വരികയാണ്. പൂച്ചയാണെങ്കിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം അവനെ എങ്ങനെയോ സ്റ്റെപ്പിൽ വരെ എത്തി. ഇനിയാണ് ഇവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങൾ. ഇനിയും നേരിട്ട് കാണുക എല്ലാവരും.